ഞാൻ നിനക്കിന്ന് നല്ല അടിപൊളി ചിക്കൻ സ്പ്രിംഗ് റോൾ ഉണ്ടാക്കി തരട്ടെ. അതെങ്ങനെ? 1/4 കിലോ കോഴി ഇറച്ചിനെ കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചെടുത്തു. ചട്ടിയില് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയും പച്ചമുളകും ഇട്ട് വഴണ്ട് വന്നപ്പോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് പച്ചമണം മാറിയപ്പോ ചെറുതായിട്ട് അരിഞ്ഞ കാബേജും ക്യാരറ്റും ഇട്ട് വഴണ്ട് വന്നപ്പോ വേവിച്ച ഇറച്ചി അങ്ങട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി പെരിഞ്ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരമസാല, കുരുമുളക് പൊടി, തക്കാളി സോസ്, മുളക് സോസ്, ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കി പച്ചമണം മാറി വന്നപ്പോ കുനുകുനാ അരിഞ്ഞ ക്യാപ്സിക്കം നാരങ്ങനീര് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ഇറക്കി വെച്ചു. പാത്രത്തില് മൈദപ്പൊടി, കോൺഫ്ലവർ പൊടി, ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് ലേശം കട്ടിയിൽ കലക്കി നൈസ് സീറ്റാക്കിയിട്ട് മസാല വെച്ച് ഉരുട്ടി ഒട്ടിച്ച് തിളക്കണ എണ്ണയിലിട്ട് പൊരിച്ചങ്ങട്ട് എടുത്താ എന്റെ മക്കളെ